വെൽക്കം ടു ഓഫ് ബി ട്രാവലേഴ്സ്. ഓഫ് ബി ട്രാവലേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്ന ടാറ്റ നെക്സോൺ ടെർബോ പെട്രോൾ മോഡലാണ്. ടെർബോ പെട്രോൾ മോഡലായ BS6 ഒരു ഫുൾ ഓപ്ഷൻ മോഡലാണ് നമുക്കിന്ന് റിവ്യൂ ലഭിച്ചിരിക്കുന്നത്. XZ പ്ലസ് O എന്നൊരു മോഡലാണ് റിവ്യൂ ചെയ്യാൻ ചെയ്തിരിക്കുന്നത്. ഈ ഞങ്ങൾ ഡീസൽ വേരിയന്റിന്റെ ഫുൾ ഓപ്ഷൻ മോഡലിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞങ്ങൾ ചെയ്തതാണ്. അതുകൊണ്ട് ഫീച്ചേഴ്സ് വളരെ ലിമിറ്റഡ് ആയിട്ട് ഞങ്ങൾ പറയുന്നുള്ളത്. പെർഫോമൻസ് വീഡിയോ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഇടുക്കിയിലാണ്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ടെർബോ പെട്രോൾ മോഡലിന് ഒരു പവർ ലാഗിയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓഫ് റോഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി അത്യാവശ്യം ഓഫ് റോഡ് വഴി മോശമായ സാഹചര്യങ്ങളിലുണ്ടോ എന്നുള്ളൊരു ചെക്ക് ചെയ്യാനുള്ളൊരു വീഡിയോ കൂടിയാണ്. ഇതിൻ്റെ ഇടുക്കി മേഖലകളിലാകുമ്പോൾ ഭയങ്കര കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ള ഭയങ്കര ഒരു ഓഫ് റോഡ് പോലെയുള്ള റോഡുകളൊക്കെ ഉള്ളത് കാരണം നമുക്ക് പവറിൻ്റെ വേരിയേഷൻ പവർ ലാഗിയ കാര്യങ്ങളുണ്ടോ അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ്. മൈലേജ് കാര്യങ്ങളാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നെക്സോണിന്റെ മുൻവശങ്ങളിലേക്ക് വന്നാൽ നമ്മൾ ആദ്യം കാണാൻ പറ്റുന്ന ഈ പിയാനോ ബ്ലാക്കിൽ കാണുന്ന ഇതിൽ ടാറ്റയുടെ ലോഗോ തന്നെയാണ് നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് വശങ്ങളിലേക്ക് വന്നാൽ ഒരു പ്രൊജക്ടർ ടൈപ്പ് ഹെഡ്ലാമ്പ് യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്രൊജക്ടർ ടൈപ്പ് ഒരു ഹാലജൻ യൂണിറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡ്യുവൽ ഫംഗ്ഷൻ നൽകുന്ന DRL യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ടേൺ ഇൻഡിക്കേറ്റർ ആയിട്ടും DRL ആയിട്ടും വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് വശങ്ങളിലേക്ക് വന്ന ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റ് കറുത്ത ക്ലാഡിങ്ങിനുള്ളിൽ ഒരു സിൽവർ ഡിസൈനുള്ളിൽ കൊടുത്തിരിക്കുന്ന ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. താഴെ എയർ ഡാമും അവിടെ പ്രത്യേക ഒരു ട്രൈ ആരോ ഡിസൈനും ഈ ഭാഗത്തിന് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ടാറ്റയുടെ പുതിയ BS6 മോഡലായ നെക്സോണിൽ ഈ ട്രൈ ആരോ ഡിസൈൻസ് പല ഭാഗങ്ങളിലും കാണാൻ പറ്റുന്നതാണ്. ഓരോ വഴികളും നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ ഈ ഹെഡ്ലാമ്പിന്റെ സൈഡിലായ ഒരു നെക്സോണിന്റെ ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സോൺ ഒരു കറുത്ത പിയാനോ ബ്ലാക്കിൽ കിടന്ന ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സോൺ ഫുൾ ഓപ്ഷനിൽ ഒരു ഓട്ടോ ഹെഡ്ലാമ്പ് യൂണിറ്റും റെയിൻ സെൻസിങ് വൈപ്പേഴ്സുമാണ് വരുന്നത്. പിന്നെ ഈ വാഹനത്തിന് നമുക്ക് സൈഡ് വശങ്ങളിലേക്ക് പോയാൽ ഡ്യുവൽ കളറുള്ള അലോയ് വീലാണ് വന്നിരിക്കുന്നത്. ഡയമണ്ട് കട്ട് അലോയ് വീലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ടയർ സൈസ് വരുമ്പോൾ നമുക്ക് വരുന്നത് 215 60 616 ഇതിന്റെ ടയർ സൈസ് വരുന്നത്. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്കിൽ കയറുന്ന ഒരു മിററാണ് കൊടുത്തിരിക്കുന്നത്. അത് ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. പിന്നെ ടാറ്റ നെക്സോണിൽ ഒരു കീലെസ് എൻട്രി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കീലെസ് എൻട്രി ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നത്. XZ പ്ലസ് മോഡലും പോട്ടെ ഡുവൽ ടോൺ ആയിട്ട് കളർ അവൈലബിൾ ആണ്. മിക്ക വേരിയന്റുകളിലും വൈറ്റ് തന്നെയാണ് റൂഫ് വരുന്നത്. ഡുവൽ ടോണിൽ വരുന്നത് വൈറ്റിൽ മാത്രം ഗ്രേ കളർ ആണ് വരുന്നത്. പിന്നെ നമുക്ക് അതിന്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്ന 44 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ആണ് വരുന്നത്. ഇനി വാഹനത്തിന്റെ ബാക്ക് വശങ്ങളിലേക്ക് പോയാൽ ഇപ്പൊ ഞങ്ങള് ഇടുക്കിയിലേക്ക് വന്നതിനായിട്ട് നിറയെ ചെളിയാണ്. നമ്മള് ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നതുകൊണ്ടാണ് ഇത്രയും ചെളി വന്നിരിക്കുന്നത്. ഒരു ക്ലിയർ ലെൻസ് ടെയിൽ ലാമ്പ് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഒരു LED കിടന്ന ടെയിൽ ലാമ്പ് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡീഫോഗർ വൈപ്പർ കൊടുത്തിരിക്കുന്നു. ഒരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അതിൽ സ്റ്റോപ്പ് ലാമ്പ് ഉണ്ട്. പിന്നെ ഒരു നെക്സോന്റെ ബാഡ്ജിങ് പുതിയ വണ്ടികളിലെല്ലാം നമുക്ക് സെൻട്രലായിട്ടാണ് വന്നിരിക്കുന്നത്. ടാറ്റയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. 2 സെൻസർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ ഇവിടെ റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് വരുന്നത് 350 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അതുപോലെ ഇതുണ്ടോ ഇവിടെ ഒരു ബാക്കിലെ ബമ്പർ ഒരു തട്ട് പോലെ പോർഷനിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് നോക്കാം. ഒരു വലിയ ലോഡിംഗ് ഹൈറ്റ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഒരു ബൂട്ട് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. 60-40 സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇത് ചെയ്യുമ്പോൾ സീറ്റ് മറിക്കുമ്പോൾ 690 ലിറ്റർ ബൂട്ട് സ്പേസ് നമുക്കിത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ കിട്ടും. 60-40 സീറ്റ് ഉള്ളത് കാരണം. അപ്പോൾ ഒരു വലിയ ബൂട്ട് സ്പേസ് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബൾബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 2 ഹുക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഹാങ് ചെയ്യുന്നതിന് വേണ്ടി. പിന്നെ നമുക്ക് ഇവിടെ ഡിക്കി അടയ്ക്കുന്നതിന് വേണ്ടിയുള്ളൊരു കൈ പിടിക്കാനുള്ള ഒരു പോർഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ആണ് കേട്ടോ. ബോഡിക്ക് നല്ല വെയിറ്റ് ആണ്. 5 സ്റ്റാർ കിട്ടിയ ഒരു വാഹനമാണല്ലോ. അതുപോലെ തന്നെ റിഫ്ലക്ടർ 2 സൈഡിലും റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട്. അങ്ങേ വശത്തും കൊടുത്തിട്ടുണ്ട്. 209 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിൻ്റെത്. ടാറ്റ നെക്സോൺ ടെർബോ പെട്രോൾ വരുന്നത് 1200 cc എഞ്ചിനാണ് വരുന്നത്. 170 Nm ടോർക്കിലെ 120 PS വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. ടാറ്റ നെക്സോണിന്റെ ഉൾവശങ്ങളിലേക്ക് നമുക്ക് കയറാനുള്ളത് നമ്മൾ നല്ല ഉയർന്ന പൊസിഷനിലായിരിക്കും. നമുക്ക് ബോണറ്റ് കണ്ട് വണ്ടി ഓടിക്കുക എന്നുള്ളതൊരു ഭയങ്കര പ്രത്യേകത കേട്ടോ. പിന്നെ നമുക്ക് ഇതിന്റെ ഉൾവശങ്ങളിലേക്ക് ആദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഡ്രൈവിങ് നമുക്ക് ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നിർത്തി ഫസ്റ്റിലിട്ട് വാഹനം
ആണെന്നുള്ള ഒരു ലാഗൊന്നും ഇല്ലാതെ വണ്ടി എടുത്തു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഹൈ റേഞ്ച് ഏരിയയിലാണല്ലോ. അതുപോലെ തന്നെ ഇവിടെ അതിന് കുറെ സ്പോർട്സ് മോഡ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇക്കോണമി ഡ്രൈവ് മോഡിൽ ഇട്ടാലും കൂടുതൽ മൈലേജ് കിട്ടുമെന്നൊക്കെ ആണ്. സിറ്റി മോഡുണ്ട്. നമ്മുടെ നോർമൽ യൂസിന് സിറ്റി മോഡാണ് നൽകുക. നമുക്ക് പവർ കൂടുതലുള്ളപ്പോൾ നമ്മുടെ സെക്കൻഡ് ഗിയറിൽ കാല് കൊടുക്കാം സ്പോർട്സ് മോഡിൽ. നല്ല പവർ സ്പോർട്സ് മോഡലിൽ വേരിയേഷൻ നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഹൈ റേഞ്ച് മേഖലകളിലുള്ള ഡ്രൈവ് നിങ്ങൾ പോന്നിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകാൻ പറ്റും. കാരണം പവറിന്റെ എന്തെങ്കിലും വ്യതിയാനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥലങ്ങളിൽ നമുക്ക് ശരിക്കും അഫക്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ഫീലൊന്നും ഈ വാഹനത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിന്റെ ഉൾവശങ്ങളിലേക്ക് വന്ന് നല്ലൊരു പ്രീമിയം ആണ്. നമുക്ക് ഇതിന്റെ ആദ്യം തന്നെ മീറ്റർ കൺസോൾ ശരിക്കും മാറിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് റിവ്യൂ ഞങ്ങളുടെ നെക്സോൺ ഡീസലിന്റെ റിവ്യൂവിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് റഫായിട്ട് പറഞ്ഞത്. ഒരു ടച്ച് സ്ക്രീൻ, ഒരു ഫ്ലോട്ടിംഗ് ടൈപ്പിൽ ടച്ച് സ്ക്രീനാണ് കൊടുക്കുന്നത്. ക്ലൈമറ്റ് കൺട്രോൾ, AC കൊടുക്കുന്നുണ്ട്. ABS, എയർ ബാഗ്, EBD എല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ഒരു കൂൾഡ് ഗ്ലൗ ബോക്സ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ക്ലൈമറ്റ് കൺട്രോൾ, ACയുടെ കൺട്രോൾസ് എല്ലാം ഈ ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ആണ് അതിന്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ക്രൂയിസ് കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വണ്ടി ഓടിക്കാൻ നല്ല സുഖമാട്ടോ. ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ്, ഓട്ടോമാറ്റിക് അല്ല, ഇത് മാനുവൽ ഗിയർ ബോക്സ്, 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റിന്റെ അടിയിൽ ഒരു സ്റ്റോറേജ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും പൊക്കാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന്റെ ഇപ്പം നമ്മൾ 3rd ഗിയറിലാണ്, 20 കിലോമീറ്റർ സ്പീഡിലാണ് നമുക്ക് ആക്സിലറേഷൻ കൊടുത്തു നോക്കാം. മൂവ്മെന്റ് ഉണ്ട്, അത്യാവശ്യം നമുക്ക് നല്ല മൂവ്മെന്റ് ഈ വാഹനങ്ങളുണ്ട്. ഒരു 3 സിലിണ്ടർ എഞ്ചിൻ ആണെന്നുള്ള രീതിയിലുള്ള ഒരു ലാഗ് ഒന്നും അതിനെ നമുക്ക് അത്ര ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് 5 സ്റ്റാർ കേട്ടിട്ട് നല്ല ബോഡി വെയിറ്റ് ഉള്ളൊരു വാഹനമാണ്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് എന്നാ പറയുക, ഒരു പവർ ലാഗ് ഒന്നും ആകെ നമുക്ക് ചിലർ പറഞ്ഞ് പവർ ലാഗ് ഒക്കെ ഉണ്ടോ എന്നുള്ള ഒരു ഡിഫക്റ്റ് തിരുത്തുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഈ വീഡിയോ ചെയ്യാൻ വന്നത് തന്നെ. ഹൈ റേഞ്ച് മേഖലകളിൽ ഇതിന്റെ വീഡിയോ ഒക്കെ അല്ല, നമുക്ക് ഇതിന് എത്രത്തോളം പവർ കിട്ടും എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയാണ്. സെക്കൻഡ് ഗിയറിലിട്ട് കാല് കൊടുത്താൽ ഇപ്പൊ ശരിക്കും നമുക്ക് സിറ്റി മോഡിൽ ഇടാം. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്. നമ്മൾ അങ്ങനെ ഒരു ടെർബോ ലാഗ് അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല. നമ്മൾക്ക് നല്ല പവറുണ്ട്, നമ്മുടെ ഫിനിഷാണ്. പിന്നെ ഒരു ഇവിടെയൊക്കെ നമുക്ക് ഡ്യുവൽ ടോൺ ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡ് കൊണ്ടാണ് ട്രൈ ആരോ ഡിസൈൻ കിടന്ന ഒരു പാറ്റേൺ ഇവിടെ വൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ട്രൈ ആരോ ഡിസൈൻ ഈ സീറ്റിലും ഒക്കെ ടാറ്റ ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു അതിന്റെ മിററിന്റെ അഡ്ജസ്റ്റബിൾ എല്ലാം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. മിററിന്റെ കൺട്രോൾസ് കൊടുക്കുന്നത് വലിയ ബോട്ടിൽ ഹോൾഡറുകളാണ്. 4 സ്പീക്കറും 2 ട്യൂട്ടറും നിറഞ്ഞ മ്യൂസിക് സിസ്റ്റമാണ്. ടാറ്റയുടെ എല്ലാ വാഹനങ്ങളിലും നല്ല മ്യൂസിക് സിസ്റ്റമാണ്. സൗണ്ട് ക്ലാരിറ്റിയുള്ള ഹെർമാന്റെ മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വേരിയന്റിൽ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാ സിസ്റ്റം ആപ്ലിക്കേഷൻസും ഒക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഈ സിസ്റ്റത്തിൽ തന്നെ IRA ആപ്പ് കണക്ട് ആണ്. അതിന് വണ്ടിയുടെ ലൊക്കേഷൻ അറിയാനും ടോ ചെയ്തുകൊണ്ട് പോകുന്നുള്ള SMS കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ള ഒരു GPS കണക്ടിവിറ്റി ആപ്പ് ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ വാട്ട് 3 ആപ്പ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഒരു കണക്റ്റഡ് കാർ ആപ്പായിട്ടാണ് ടാറ്റ നെക്സോൺ ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയുന്ന ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ വീഡിയോയിൽ നമുക്ക് എല്ലാം ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോയിലും വീഡിയോയുടെ താഴെ നമുക്ക് വണ്ടി പ്രൊവൈഡ് ചെയ്ത മോറ്റയുടെ മലയാളം മോട്ടേഴ്സിലെ ജിൻഡോയുടെ നമ്പർ കൊടുത്തേക്കാം. എന്ത് ഡീറ്റെയിൽസ് കാര്യങ്ങളോ, ഫിനാൻസ് കാര്യമാണെങ്കിലും ഫിനാൻസ് സ്കീമോ, ഓഫർ കാര്യങ്ങളോ, അല്ലെങ്കിൽ വണ്ടിയുടെ വില, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ ജിൻഡോ വളരെ കൃത്യമായിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. വണ്ടിയുടെ ഫുൾ A to Z വീഡിയോ ഞങ്ങൾ ഇതിന്റെ ലിങ്കിൽ കൊടുത്തേക്കാം. ഡീസൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പെർഫോമൻസ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് വളരെ കുറച്ചായിട്ടാണ് ഫീച്ചേഴ്സ് പറയുന്നുള്ളൂ. ഞങ്ങൾ
ഞങ്ങൾ നെക്സോണും കൊണ്ട് ചെറിയൊരു ഓഫ് റോഡ് കയറുമെന്ന് നോക്കുക കേട്ടോ. വണ്ടിയുടെ പവർ എന്നറിയാമല്ലോ നമുക്ക്. അതുകൊണ്ട് ഞങ്ങളൊരു ചെറിയൊരു ഓഫ് റോഡിലേക്ക് കയറുകയാണ്. ഞങ്ങൾ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് മാറി നല്ലൊരു ഓഫ് റോഡ് വഴിക്കേക്ക് കയറാൻ പോവാണ്. ടാറ്റ നെക്സോൺ കയറി വരുന്നുണ്ടോ ഓഫ് റോഡ്? എത്ര അടിപൊളിയായിട്ടാന്ന് നോക്കി ടാറ്റ നെക്സോൺ ഓഫ് റോഡ് കയറി വരുന്നത്. ഒരു പ്രശ്നവുമില്ല, പവറിൻ്റെതായ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഞങ്ങൾ ഓഫ് റോഡ് ഉണ്ടോ, ഇപ്പോൾ ഞങ്ങളുടെ വഴി ഏകദേശം തീർന്നു വന്ന രീതിയിലുള്ളൊരു വഴിയാണ്. ഫുള്ള് കട്ടറാണ്, ഒരു പ്രശ്നമില്ല കേട്ടോ. അടിപൊളിയായിട്ട് കയറി പോകുന്നു. നിർത്തി എടുക്കണം ഞങ്ങളിവിടെ. ഇത്രയും വലിയ കയറ്റത്തിൻ്റെ സെൻറ്ററിൽ വെച്ച് നമ്മൾ വണ്ടി നിർത്തിയെടുത്താണ്. പവർ ലാഗ് എന്ന് പറഞ്ഞ സാധനമൊന്നും ആ വണ്ടി കയറ്റം കയറാതിരിക്കുകയല്ല, അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നും നമുക്ക് പ്രശ്നമില്ല. പിന്നെ ഇതിൽ പോകുമ്പോൾ നമുക്ക് അടി തട്ടുന്നുള്ള പ്രശ്നം 209 mm ഇതുള്ളത് കാരണം നമുക്ക് അടി തട്ടുമെന്നുള്ളൊരു യാതൊരു പേടിയുടെ ആവശ്യമില്ല നെക്സോണ്. പിന്നെ നമ്മൾ പവറിൻ്റെ കാര്യമാണ്, നമ്മൾ ഒരു പ്രശ്നമില്ല. ഫ്രണ്ടിലേക്കുള്ള ഞങ്ങളുടെ വഴി കണ്ടാൽ അറിയാമല്ലോ നമ്മൾ പോകുന്ന റൂട്ട് എന്താണെന്നുള്ളത്. ഫുള്ള് കയറ്റവും ഇനിയും ഇതിൽ കൂടുതൽ കയറ്റങ്ങളാണ് ഇനിയും വരുന്നത്. ഫുള്ള് കല്ലും. ശരിക്കും ഒരു ഓഫ് റോഡ് വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്. അതും പെട്രോൾ മോഡലുകളുണ്ട്. പോകുന്ന ഓഫ് റോഡ് ടാറ്റ നെക്സോൺ കയറി പോകുമെന്നുള്ള ശരിക്കും ഒരു പെർഫോമൻസ് ഓഫ് റോഡ് വീഡിയോ കേട്ടോ. അങ്ങനെ കണ്ടോ മുകളിലേക്കുള്ള ഇങ്ങനത്തെ റൂട്ട് നിങ്ങളൊന്ന് കാണാം. അത് സെറ്റ്. കണ്ടോ മക്കളെ, പൊളി കണ്ടോ. ടാറ്റ നെക്സോണിന്റെ ഒരു വീല് പൊങ്ങി നിൽക്കണ കിടിലൻ ഓഫ് റോഡുമായിട്ട്. കണ്ടോ ടാറ്റ നെക്സോണിന്റെ കിടിലൻ ഓഫ് റോഡ്. 4x4 ഒന്നുമില്ല, നല്ല കേപ്പബിലിറ്റി ആയിട്ട് ടെർബോ പെട്രോൾ മോഡൽ നിൽക്കുന്നതുണ്ടാവും. ഒറ്റ വീല് പൊങ്ങി നിൽക്കുന്നതുണ്ടോ ബാക്കിലെ. എന്തോരം പൊങ്ങി നിൽക്കുന്നതെന്നറിയോ? വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും ഭയങ്കരമായിട്ട് പൊങ്ങി ഒറ്റ വീലിലാണ്. എന്താ പെർഫോമൻസ്, കിടുവല്ലേ. ഒരു പവർ ലാഗും ഇല്ല കേട്ടോ, കിടുവണ്ടി.
ടാറ്റ നെക്സോൺ അടിപൊളിയായിട്ട് ഒരു പവർ ലാഗും ഇല്ലാതെ കയറി വരുന്നതുകൊണ്ടോ ഓഫ് റോഡ് ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരു പ്രശ്നമില്ലാതെ ടാറ്റ നെക്സോൺ കുന്നിൻ്റെ മുകളിലേക്ക്. ടെർബോ പെട്രോൾ മോഡലാണെന്ന് ഓർക്കണം, ഡീസൽ മോഡലല്ല, ടെർബോ പെട്രോൾ മോഡലാണ് കട്ട് ഓഫ് റോഡിൽ കയറി വരുന്നു മക്കളെ ടാറ്റ നെക്സോൺ. ഞങ്ങൾ ഇന്ന് ഇടുക്കിയിൽ ഇത് ടാറ്റ നെക്സോണിന്റെ പെർഫോമൻസ് വീഡിയോ ആയിട്ട് വന്നിട്ട് ഞങ്ങളിപ്പോൾ മൂവാറ്റുപുഴ എത്തിയപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ ഫുൾ ടു ഫുൾ ഒന്നും അടിച്ചല്ല കേട്ടോ. നമുക്ക് അവിടെ മൈലേജ് ഇടുക്കിയിലും നമുക്ക് മൈലേജ് കിട്ടിയ 13 കിലോമീറ്റർ 14 കിലോമീറ്റർ. ഞങ്ങൾ അത്യാവശ്യം നല്ല ഓഫ് റോഡും സ്പോർട്സ് മോഡലും ഒക്കെ ഇട്ടാണ് വണ്ടി ഓടിച്ചത്. അപ്പോൾ നമുക്ക് 13-14 കിലോമീറ്റർ മൈലേജ് ആണ് കാണിച്ചത്. അവിടുന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ട് ഞങ്ങൾ ട്രിപ്പ് സെറ്റ് ചെയ്ത് ഏകദേശം നമുക്ക് എത്ര മൈലേജ് കിട്ടുമെന്നുള്ളത് നമുക്ക് സിറ്റിയിൽ മോഡിലിട്ടിട്ട് നമ്മൾ പോകുന്നു. ഏകദേശം നമുക്ക് 57 കിലോമീറ്റർ 56.8 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 17.9 കിലോമീറ്റർ മൈലേജാണ് സിറ്റി മോഡില് നമുക്ക് കിട്ടിയത്. നമ്മൾ RPM നമ്മൾ അങ്ങോട്ട് പോകുന്ന സിറ്റി മോഡിലേക്ക് കിട്ടും. നമുക്ക് ഹൈവേ അവിടെ കിട്ടിയത് 13-14 കിലോമീറ്റർ മൈലേജാണ് നമുക്ക് ഇടുക്കി മേഖലകളിൽ ഓഫ് റോഡൊക്കെ ചെയ്തപ്പോൾ നമുക്ക് ആവറേജ് ഇത് കാണിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ട്രിപ്പ് സെറ്റ് ചെയ്തിട്ട് പോകുന്നപ്പോൾ കിട്ടിയത് 17.9 കിലോമീറ്റർ മൈലേജാണ്. അപ്പോൾ ടാറ്റ നെക്സോണിന്റെ പെട്രോൾ വേരിയന്റായ ഈ വേരിയന്റിന് മൈലേജിൽ യാതൊരു കുറവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ പോരുമ്പോൾ ഈ സമയം നമുക്ക് ഇപ്പോൾ ഏകദേശം നമുക്ക് ടൈം ഏകദേശം ഇപ്പോൾ ഞങ്ങളിപ്പോൾ 7:30 മണിയായി രാത്രി. നമുക്ക് തൊടുപുഴയിൽ നിന്നും മൂലമറ്റത്തു നിന്നും ഒക്കെ റോഡെല്ലാം നല്ല റഷായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോഴും നമുക്ക് 17.9 കിലോമീറ്റർ മൈലേജ് നമുക്കിവിടെ കിട്ടി. അപ്പോൾ എന്താണേലും ഇത് നല്ലൊരു മൈലേജ് ഈ വാഹനം തരുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ടാറ്റ നെക്സോണിന്റെ ഇന്നത്തെ പെർഫോമൻസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾ ഇന്ന് കയറിയതാണില്ലേ ഇടുക്കിയിലൊരു ഭയങ്കര ഓഫ് റോഡ് രീതിയിലാണ് കയറിയത്. പവർ ലാഗ് കാര്യങ്ങൾ അല്ലെങ്കിൽ ടെർബോ പെട്രോൾ മോഡലായ നെക്സോൺ യാതൊരു പ്രശ്നവുമില്ല. കയറ്റം കയറുന്നതിന് ടെർബോ അങ്ങനെ ഒരു പവർ ലാഗ് കാര്യങ്ങളൊന്നും നമ്മൾ കട്ട ഓഫ് റോഡാണ് കയറിയത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് ശേഷം ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങളുടെ വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.